ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാവുന്ന ഒരു വടയുമായിട്ടാണ്. വട കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാവുന്ന ഒരു റവ വട. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റവ വടയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ: 1.5 കപ്പ് റവ, ജീരകം, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, മല്ലിയില, തൈര്, അല്പം കുരുമുളക് പൊടി, ബേക്കിംഗ് സോഡ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് റവ വടയ്ക്ക് ആവശ്യമായ സാധനം. ഇതിനി നമുക്ക് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പാകത്തിന് കുഴച്ച് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ തൈര് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഈ കൂട്ടിനെ നമ്മുടെ വടയുടെ രൂപത്തിൽ തന്നെ ഉരുട്ടിയെടുത്ത് നമുക്ക് എണ്ണയിലോട്ടിടാം. അതിനു മുന്നേ കൈ ഒന്ന് വെള്ളത്തിൽ നനയ്ക്കുക. എന്നിട്ട് നമ്മൾ വടയെടുക്കുക. അങ്ങനെയായാൽ മാത്രമേ നമ്മുടെ കയ്യിൽ അത് ഒട്ടിപ്പിടിക്കാതിരിക്കും. വടയുടെ ഷേപ്പിൽ തന്നെ നമുക്ക് അതിനെ ആക്കുക. ഇതൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഞാൻ ഇതുപോലെ ഒരു 4 എണ്ണം ആക്കി വെച്ചിട്ട് ഒരുമിച്ചാണ് എണ്ണയിലേക്ക് ഇടുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.